ഗൈസ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ചാനൽ മിച്ചു മുഫീസ് വ്ളോഗ്. അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. അപ്പൊ എവിടെയാന്നൊക്കെ നമ്മൾ ചെന്നിട്ട് പറയാം. അപ്പൊ ഗൈസ് നമ്മൾ ഇത്രയും നേരം എവിടേക്കാണ് പോണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഇല്ലിക്കൽ കല്ലിലേക്കാണ് പോകുന്നത്. മുഫ്തി ഇവിടെ എന്തോ അംഗ്യഭാഷയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇല്ലിക്കൽ കല്ലിലേക്കാണ് പോകുന്നത്. ഇനി ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ എത്താറായി. നമ്മളിപ്പോ ഇവിടെ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്. ഇപ്പൊ ഏകദേശം ഒരു 9 മണി നമ്മളിത് ഇവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങിയിരിക്കുവാണ്. എന്താണ് ഇവിടെ ഇല്ലിക്കൽ കല്ല് എത്തണേന് മുമ്പ് ഒരു സ്ഥലത്ത് ഇറങ്ങിയിരിക്കുവാണ്. ഒരു ഹോട്ടലല്ലേ, ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമ്മളൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. നമ്മൾ വെളുപ്പിന് 4 മണിക്ക് എണീറ്റതാണ്. അത് കഴിഞ്ഞ് റെഡിയൊക്കെ വന്നപ്പോഴേക്കാണ് 7 മണിയൊക്കെ ആയത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പം ഇനി നേരെ അങ്ങോട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആണ് എത്തും. നമ്മൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല നല്ല റോഡുകളാണ് ഉള്ളത്. ഇല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇത് ഈ റോഡുകൾ കണ്ട് നമ്മൾ ചിലപ്പോൾ കുപ്പിയിലേക്ക് വീഴും. ഇവിടെ നല്ല വ്യൂ ആണ്. നല്ല വലിയ പാലയൊക്കെ ഉണ്ട്. ഗൈസ് ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ എന്തെയ്യാ വ്യൂ പോയിന്റിലേക്ക് പോവാണെങ്കിൽ വ്യൂ പോയിന്റ് അല്ല ഗൈസ്, പാർക്കിംഗ് സ്ഥലത്തുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ. ഗൈസ് കണ്ടില്ലേ, എൻ്റെ പുറകിൽ കുറെ മലനിരകളുണ്ട്. കണ്ടില്ലേ വലിയ മലയൊക്കെ ഉണ്ട് ഗൈസ്. അവിടെ അറ്റത്ത് ചെറിയ ഇത് കാണുന്നുണ്ട് ഗൈസ്, വെള്ളം. അവിടെ വെള്ളച്ചാട്ടം ഒന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ദേവ് കണ്ടില്ലേ, ഇതാണ് മുഫ്ത. ഒട്ടും ചാടില്ലാത്തൊരു കുട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ. അപ്പൊ ഗൈസ് നല്ല വെയിലുണ്ട്. വിറ്റാമിൻ ഡിന്റെ ആവശ്യം എനിക്ക് ഒട്ടുമില്ല. അതുകൊണ്ട് ഞാൻ കൊട പിടിക്കും. നല്ല വെയിലുണ്ട് ഗൈസ്, മുട്ടു സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളിതാ പൊക്കത്തിൽ പോവാണ്. അതെൻ്റെ ഇവിടെ എന്താണ് ജീപ്പിലൊക്കെയാണ് കൊണ്ടുപോകണം. എൻ്റെ കൂടി വാപ്ചിയാണിരിക്കുന്നത്. വാപ്ചിക്ക് ഏറ്റവും പേടിയില്ലാത്ത ആളാണ്. എന്നെക്കാട്ടി പേടിയാണ് വാപ്ചിക്ക്. ഉമ്മച്ചിൻ്റെ കൂടി ഇരിക്കാന്ന് പറഞ്ഞതാണ്. പക്ഷെ ഉമ്മച്ചി അപ്പം നമ്മളിതാ പൊക്കത്തെത്തി.
ഇവിടത്തെ ഗൈസ് അവിടെ നല്ല ഇല്ലിക്കൽ കല്ല് കാണാം. ആ അമ്മച്ചി എനിക്ക് കുട പിടിച്ചു, എനിക്കിപ്പോ വിറ്റാമിൻ ഡീന്റെ ഒരു ആവശ്യമില്ല. ആവശ്യത്തിൽ കൂടുതൽ വിറ്റാമിൻ ഡി കൊണ്ടുപോകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. സൈഡിൽ നല്ല വ്യൂ ആണ്. അപ്പൊ നമുക്കിനി പൊക്കത്ത് എത്തിയിട്ട് കാണാം. വെള്ളം കുപ്പിയൊക്കെ എന്റെ കയ്യിൽ തന്നിട്ട് ഉഫിത അവിടെ ഫ്രീ ആയിട്ട് അടക്കുവാണ്. പിന്നെ നമുക്ക് പൊക്കത്തെത്തിയിട്ട് നമ്മൾ പൊക്കത്തെത്തിയിട്ട് ഐസ്ക്രീം കഴിക്കാനാ പോണത്. നല്ല വ്യൂ ഉണ്ട് ഗൈസ്. അടിയിൽ നിന്ന് നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷേ പൊക്കത്തെത്തിയപ്പോ നമ്മള് അങ്ങനെ കഷ്ടപ്പാട് കൊണ്ട് ടോപ്പിലെത്തി ഗൈസ്. ഇത്രേ ഉള്ളു ഗൈസ്, ഇവിടെ ഞാൻ ടോപ്പിലേക്ക് എത്തി. കണ്ടില്ലേ ഗൈസ്, വാവ്. കണ്ടില്ലേ നല്ല രസമില്ലേ ഗൈസ്. ഇതാണ് ഇല്ലിക്കൽ കല്ല്. ഈ കല്ല് കാണാൻ വേണ്ടിയാണ് ഇത്രയും കല്ല് നമ്മൾ കയറിയത്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ, ഇവിടെ വേറെ ഒന്നുമില്ല കാണാൻ. കുറേ പുക വന്നിട്ടാണെന്ന് തോന്നുന്നു, ഇവിടെയൊക്കെ പറഞ്ഞു കളിക്കണം. കണ്ടില്ലേ ഗൈസ് അവിടെ പുക വന്നിട്ടുണ്ട്. പുകയൊക്കെ ഇവിടെ പറഞ്ഞു കളിക്കുന്നുണ്ട്, ഇല്ലാണ്ട് ഇവിടെ കൂടിയൊന്നുമില്ല. ഇപ്പൊ നമ്മൾ നല്ല വിറ്റാമിൻ ഡി കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഗൈസ് അവിടെ എത്ര നല്ല വഴിയുണ്ടായിട്ട് നമ്മൾ ഈ വഴി കൂടി കയറി. പക്ഷെ ആ വഴി അത്രേ ഉള്ളൂ, നമ്മൾ അറിഞ്ഞില്ല. നമ്മളിനി ഈ വഴി കൂടി തന്നെ താഴേക്ക് ഇറങ്ങും. നമ്മൾ ഇവിടെ നിന്നിട്ട് കുറച്ച് ഇതൊക്കെ എടുത്തട്ടേ പോകുള്ളൂ, റീൽസൊക്കെ. നല്ല സ്ഥലമാണ് ഗൈസ്, അവിടെയൊക്കെ കണ്ടില്ലേ വള വളാന്ന് പറഞ്ഞ് പോയിക്കണേന്. ഇത് ഗൈസ് സൂഫിതയും മാപ്പിച്ച അവിടെ പോയി ആ ഇല്ലിക്കൽ കല്ല്. അപ്പൊ നമുക്കിനി ഇറങ്ങണ വീഡിയോ ആയിട്ട് വരാം. നമ്മളിവിടെ നിന്ന് കുറേ റീലൊക്കെ എടുത്തു. നമ്മളിനി താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ നല്ല വഴിയുണ്ടായിരുന്നു, എന്നിട്ട് നമ്മൾ കുറുക്ക് വഴി കയറിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മളിനി താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ കാർമേഘമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യാൻ പോകണേന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ് കാർമേഘമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് ഗൈസ് പുക വിടുന്നത് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇനി താഴെ ചെന്നിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് പോകാൻ പോണേന്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ഗൈസ് നമ്മൾ താഴെ എത്തി. അങ്ങനെ ഇതായിരുന്നു നമ്മൾ വന്ന വണ്ടി. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത സ്പോട്ടിൽ പോകുന്നതാണ് പറയണം. ഇവിടെയാണ് നമ്മൾ നിന്നത്. ഇതിൻ്റെ ഒക്കത്തേക്കാണ് നമ്മൾ പോയത്. ആ മലേൻ്റെ ഒക്കത്തേക്കല്ല, വേറെ ഏതോ ഒരു മലേൻ്റെ ഒക്കത്തേക്കാണ് പോയത്. അപ്പം നമുക്കിനി ഇടിച്ചെന്നിട്ടാണ്. അയ്യോ നമ്മളിനി കുഞ്ഞിനി പോകണം ഗൈസ്. ഈ സ്ഥാനത്തിൻ്റെ കുഞ്ഞിനെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഇതാണ് നമ്മൾ പൊക്കത്തു നിന്ന് കാണിച്ച സ്ഥലം. ഇനി നമ്മൾ ഇലവീഴാൻ പൂഞ്ചിറയിൽ ചിലപ്പോൾ കയറും. എനിക്ക് ഈ മല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. കണ്ടില്ലേ നമ്മൾ കയറിയപ്പോൾ നല്ല വെയിലായിരുന്നു, പതച്ച വെയിലായിരുന്നു. ഇപ്പോൾ ഭയങ്കര കൂടയില്ല, കാർമേഘമൊക്കെ വന്നു ഗൈസ്. നമ്മൾ വെറുതെ ചമ്മി പൊക്കത്ത് കയറിയപ്പോൾ വിട്ടില്ല ഗൈസ്. ഗൈസ് നമ്മളെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളിനി നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇലവീഴ പൂഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇനി ഞാൻ ഇവിടെ ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ സ്ഥലം. നമുക്ക് അവനൊരു പടം ഉണ്ടല്ലോ സോബിൻ്റെ ഇലവീഴ പൂഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അവിടെയാണ് ആ ടോപ്പിലാണ് സ്ഥലം. നമ്മൾ അവിടം വരെ കയറുന്നില്ല, നമ്മൾ അതിൻ്റെ പകുതി വരെ പോയിട്ട് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പോൾ മുഫിദ ഞാനൊക്കെ ഡ്രസ്സ് മാറി, ഇപ്പോൾ വേറെ കോസ്റ്റ്യൂമിലാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം. ഗൈസ് നമ്മളിത് കയറിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ.
നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ ടോപ്പിലാണ് നിൽക്കുന്നത്. അവിടെയാണ് സ്ഥലം. പക്ഷെ നമ്മൾ അവിടം വരെ കയറുന്നില്ല. പകുതി പോയിട്ട് നമ്മൾ തിരിച്ചു വരും. നമ്മൾ പ്ലാൻ മാറ്റി നമ്മൾ വീണ്ടും പൊക്കത്തേക്ക് കയറാൻ പോവാണ്. ഇവിടെ നല്ല വ്യൂ ആണ്, ഫുള്ള് കാണിച്ചു തരാം. ഇവിടെ കല്ലുണ്ട് നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ. അപ്പം നമുക്ക് പൊക്കത്തെത്തുന്നതിന് മുമ്പ് ഞാൻ കാണിക്കാം. അപ്പം ഇനി കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്. അത് ഇവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട്. പഠിച്ചു നീ. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. മുഫിദ് ആദ്യം കയറിപ്പോയി. കണ്ടില്ല ഗൈസ്, കല്ലാണ്. ഗൈസ് നമ്മൾ ഇലവീഴ പൂഞ്ചിറൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ആ മൂവിയിൽ ഇലവീഴ പൂഞ്ചിറ എന്ന് പറഞ്ഞ മൂവിയിൽ കാണിക്കുന്ന ആ സ്പോട്ടാണിത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വയർലെസ് സ്റ്റേഷനാണിത്. ആ ഇവിടെയാണ് അതിൽ എന്താണ്, ആ ഇത് ഈ വയർലെസ് സ്റ്റേഷനാണ് ആ മൂവിയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് പഴയ വയർലെസ് സ്റ്റേഷനാണ്. പുതിയ വയർലെസ് സ്റ്റേഷൻ അവിടെ താഴെയുണ്ട്. ഇതാണ് ആ മൂവിയിൽ എന്താണ് അവരുടെ താമസ സ്ഥലമായിട്ട് കാണിക്കുന്നത്. ഇവിടെയാണ് അവർ ഇടിമിന്നലൊക്കെ വരുമ്പോൾ താമസിക്കാൻ വേണ്ടി കയറിയിരിക്കുന്ന സ്ഥലം. ദേ ഗൈസ് ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്, ഈ പോലീസ് വയർലെസ് സ്റ്റേഷൻ ഇലവീഴ പൂഞ്ചിറ പോലീസ്.